അലരെ നീയെന്നിലെ, റിട്ടേൺ ബൈ ചെമ്പരത്തി പൊണ്ണു. പ്രസന്റേഷൻ സാലിം കരുളായി. എന്നോട് ക്ഷമിക്കണം സർ, ഈ ഫിരക്ക് വേറെ വഴിയില്ല. എന്താ, ഞാൻ കൂടെ ഇറങ്ങി വന്ന എന്റെ ഉപ്പയും ഉമ്മയും കഴിയില്ല സർ. ജീവിതകാലം മുഴുവൻ ഒരു കുറ്റവാളിയെ പോലെ ജീവിതം തീർക്കാൻ ഇതൊക്കെ കഴിയില്ല. ആ ശാപം പേര് എനിക്കൊരിക്കലും കഴിയില്ല സർ. പുലമ്പിസോ എന്നെ നീലേക്ക് പാലം കയ്യാനടിച്ചു. ഭാബിയ, ഞാൻ സ്നേഹിച്ചവരൊക്കെ വെറുപ്പിച്ച് വേദനിപ്പിച്ചു. എന്തിനാ പഠിച്ചവനെ എനിക്കിങ്ങനെ ചെന്നു ദ്രോഹിച്ച് മതിയായെങ്കിൽ മേലെ ഒന്ന് വിളിച്ചൂടെ ഈ പാഴ് ജന്മത്തെ. അത്രമേൽ നീതിലോട് ഇരു കാൽമുട്ടിനെയും നെഞ്ചോട് ചേർത്തവൾ കണ്ണീരോടെ മുഖം പൂഴ്ത്തി അവനാദിയിലേക്ക് തന്നെ പടിഞ്ഞിരുന്നു പോയി. ടീച്ചറുമേയും നിസാറിനെയും വീട്ടിലെത്തിച്ച് നേരാരും ആദിയെയും കൂട്ടി പോയത് ആദിയുടെ വീട്ടിലേക്കാണ്. ആ മുറ്റത്തേക്ക് ഇറങ്ങി തകർന്നിരിക്കുന്ന ആദിയിലേക്ക് മെല്ലെ നോക്കി. ഏട്ടാ, ആ വേദന തന്നൊരു മൂള് ഇറങ്ങി വീടെത്തി. മറുപടിയായി നിർജീവമായ രണ്ട് മിഴികളെ അലസമായി അവന് നേരെ ഉയർത്തി നോക്കി. ആ ഇറങ്ങേട്ടാ. മറുഭാഗത്ത് ഡോറ് തുറന്നപ്പോ അതിയെ അവനെ നോക്കി. തോളിലേക്ക് ഉള്ളങ്കൈ ചേർത്ത് പതിയെ മുന്നിലേക്ക് നടക്കുമ്പോഴാണ് ഒരു കയ്യിൽ ബാഗും മറുകയിൽ ഫിഷുമോനുമായി ഒരാൾ വാതിൽ കടന്നു വരുന്നത്. അരുണിനെയും ആദിയെയും കണ്ടതും തീർത്തൊരു രൂക്ഷഭാവത്തോടെ പല്ലി ചേരി. ഫിഷുമോൻ അപ്പോഴും അച്ഛനെ നേരെ കൈനീട്ടി കാണിക്കുകയാണ്. കണ്ടതും ആദിയുടെ ഹൃദയം തെല്ലുലിച്ചു. നിറമിഴിയോടെ മോന്റെ അടുത്തേക്ക് ഓടിയണഞ്ഞതും അവൾ പെട്ടെന്ന് കുഞ്ഞിനെ മാറ്റി. ഹാ, എന്റെ കുഞ്ഞിനെ വിടാതീ, നീ ഇതെങ്ങോട്ടാ കീർത്തി? കുഞ്ഞിൽ നിന്നും കണ്ടെടുക്കാതെ ദയനീയമായി അവൻ ചോദിച്ചു. മനസ്സിലായില്ലേ, ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാം. ഇനി എന്തിനാടാ ഇവളിൽ ഇവിടെ നിൽക്കണേ? അവർ നോക്കി നിൽക്കി അവളുടെ പിന്നിൽ നിന്നും ഗർഭമേറിയ ഒരു ശബ്ദം ഉയർന്നു വന്നു. ശങ്കറിന്റെ, അവൾ അവളുടെ കുഞ്ഞിനെ കൊണ്ടുപോകാതിരിക്കാൻ ഒരേ ഒരു കാര്യമില്ല നിന്നോട് ചോദിച്ചോളൂ. ശങ്കർ കലിയോട് ആദിയുടെ മുഖത്തേക്ക് നോക്കി. നിന്റെ മറ്റവളെ ഉപേക്ഷിക്കണമെന്ന്? എന്നിട്ട് നീ എന്താ ചെയ്തേ? ഒന്നും ഞങ്ങൾ അറിയില്ലെന്ന് കരുതിയോ? നീ ഇത്രയും നാളും ഓഫീസിലാണെന്ന് പറഞ്ഞ് അവളുടെ സ്കൂളിലേക്ക് വേഷം മാറിപ്പോയി ഞങ്ങളൊക്കെ വിഡ്ഡിയാക്കിയതും പോരാ. എന്നെ ധിക്കരിച്ച് അവൾ അവളുടെ വീട്ടിൽ പോയി പിടിച്ചിറങ്ങി കൊണ്ടുവരാൻ നോക്കിയിരിക്കുന്നു. യൂസ്ലെസ് ഫെലോ. അയാളുടെ മുഖം അവനിലേക്കായി അറപ്പോടെ നിർത്തി. ഡാഡി, ഞാനത് പറയുന്ന കേൾക്ക്, എന്നെ ഓൾറെഡി തകർന്നിരിക്കുക. ഡാഡി പ്ലീസ്. എന്തോന്ന് തകർച്ചയാടാ, ഏ ഇവള് നോവുന്ന പോലെ ഇവന് നോന്നോ? ഇല്ലല്ലോ, ഇവൻ ഇവളില്ലെങ്കിലും ജീവിക്കാൻ അറിയാലോ. ഇവളില്ലെങ്കിലും ആ മാറ്റവളുണ്ടല്ലോ. പാവന്റെ കീർത്തിനോട് നീയല്ലാതെ മറ്റൊരു പുരുഷനെ കുറിച്ച് ചിന്തിക്ക പോലും ചെയ്യാത്തവളാ എന്റെ മോള്. പാവം, ഇതിന് ഇനി ആരാ ഉള്ളത്? ആദ്യം അവളെയും കുഞ്ഞിനെയും മാറി മാറി ആ കുഞ്ഞിന്റെ നിഷ്കളങ്കമായ പ്രാണം തുറങ്ങുന്ന പോലെ ആ പെടികൾ. പ്ലീസ്, നീ പോക്കോ, എവിടേക്ക് വേണമെങ്കിലും പോക്കോ, പക്ഷെ എന്റെ കുഞ്ഞിനെ കുഞ്ഞിനെ മാത്രം എനിക്ക് വേണം. അവൻ എന്നിൽ നിന്ന് അടത്തിക്കൊണ്ട് പോകരുത് കീർത്തി. പ്ലീസ് നോ, എനിക്ക് ഇനിയൊന്നും കേൾക്കണ്ട. ആദ്യ കൃഷി എന്റെ കുഞ്ഞാ, ഞാൻ പ്രസവിച്ച എന്റെ കുഞ്ഞ്. ഇവന് മേൽ ഇനി നിനക്ക് അവകാശം വല്ലതും വേണമെങ്കിൽ കോടതി നിന്ന് വാങ്ങിച്ചെടുക്കാം. മോളെ പ്ലീസ്, എന്റെ കുഞ്ഞിനെ കൊണ്ടുപോകരുത്. അവനില്ലാതെ എനിക്കൊരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ലെന്നുള്ളത് നിനക്കറിയാവുന്നതല്ലേ? അവൻ അവളുടെ കൈകളെ മുറുകെ പിടിച്ചു. പുറത്തോടെ അവൾക്ക് നേരം വിരുന്നേ. അതെ, അതറിഞ്ഞിട്ടും നീ എന്റെ വാക്കുകൾ കേൾക്കാൻ തയ്യാറായില്ലല്ലോ. ആദ്യ വീണ്ടും ആ ഫിദയുടെ പിന്നാലെ പോയില്ല നീ? മതി, നീയുമായുള്ള എല്ലാ ബന്ധവും. വാശിയിൽ കയ്യെ തട്ടി മാറ്റുമ്പോ ബലം നഷ്ടപ്പെട്ടവരെ പോലെ തറയിലേക്ക് തെന്നി വീണ് പോയി പാവം. അരുണന്തോ സഹിക്കും. ആദിയിലേക്കൊന്ന് നോക്കി തിരിഞ്ഞ് കാറിനരികിലേക്ക് വേഗത്തിൽ നടക്കുന്നവളുടെ നേരെ കൈകൾ നീട്ടി തടയാൻ നിന്നു. ഏട്ടതി, ഞാൻ പറയുന്നൊന്ന് കേൾക്കും. ഏട്ടനെ കാണുന്ന മോനെനിക്കില്ല, ഏട്ടനെ കൊണ്ടും അതിന് കഴിയില്ല. പ്ലീസ് ഏട്ടതി, മോനെ കൊണ്ടുപോകരുത്. അത്രക്ക് ദണ്ണാണെങ്കിൽ നിന്റെ പെണ്ണിനെ കൊണ്ട് നിർത്തടാ. അതിന്റെ വയറ്റിലുണ്ടല്ലോ ഒരു ജന്തു. അല്ല, അതിനി അനിയന്റെയാണോ ഏട്ടന്റെയാണോ ആര് കണ്ടു? കുറച്ച് നാളെ ഏട്ടൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നില്ലേ ഈ വീട്ടില്? ആ സമയത്ത് ആ തമിഴത്തിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ചിലപ്പോ പറയാൻ പറ്റില്ല, അതല്ലേ പുന്നാരേട്ടന്റെ സ്വഭാവ ഗുണം. അവളുടെ അറപ്പ് തോന്നുന്ന വാക്കുകൾ അടുത്ത നിമിഷം അവളുടെ കവിളിലേക്ക് അവന്റെ കൈവിരലുകൾ ആഞ്ഞു പതിഞ്ഞു. ഒരു നിമിഷം ഞെട്ടി നിന്ന ശങ്കർ പോലും തടയാനില്ലാതെ മൗനം മൂടി നിന്നുപോയി. കേറി കേറി എങ്ങോട്ടടി പോകുന്നത്? എന്റെ ഏട്ടന്റെ സ്വഭാവ ഗുണം നീ എന്നെ പഠിപ്പിക്കണ്ട. ഇപ്പൊ ഇറങ്ങിക്കോണം ഈ വീട്ടിൽ നിന്ന്. ഞങ്ങളുടെ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവരാൻ ഞങ്ങൾക്കറിയാം. ഇപ്പൊ മേഡം ചെന്നാട്ടെ. നിന്നെ പോലുള്ള ഒരു നികൃഷ്ട ജീവിയുടെ കൂടെ ഈ പിഞ്ചു കുഞ്ഞിനെ വിടാൻ ഒരു കോടതിയും സമ്മതിക്കില്ല. മോള് ചെല്ല്. അരുൺ അവൾക്ക് നേരെ വിരൽ കറക്കിക്കൊണ്ട് കീഴ്ചുണ്ട് കടിച്ചു. ഒന്ന് കുതറി നിന്നവൾ മൂക്ക് ചീറ്റി കാറിലേക്ക് കയറിയ നിമിഷം ഋഷിമോൻ ആദിക്ക് വേണ്ടി കൈകൾ നീട്ടുന്നുണ്ടായിരുന്നു. കണ്ടു നിൽക്കാൻ കഴിയാതെ ആദി ഉയരുവുള്ളത് നീറ്റിലോട് ആ പിഞ്ചു കുഞ്ഞിനെ നോക്കി ദയനീയമായി മീഴുന്നരച്ചു. ദൂരേക്ക് മാറിപ്പോകുന്ന കാറ്. ഏട്ടാ, തറയിലേക്ക് മുട്ടുകുത്തി അരുൺ മെല്ലെ വിളിച്ചതും അവന്റെ തോളിലേക്ക് കിതപ്പോടെ ചാഞ്ഞു പോയി ആദി. പോയി അരുണെ, എന്റെ കുഞ്ഞ്, എന്റെ ഫിത, എല്ലാരും പോയില്ലേ? ഞാൻ ഇത്രയും നാളും കഷ്ടപ്പെട്ടതെല്ലാം പോയില്ലടാ അരുണെ, എല്ലാം. വാക്കുകൾ വിതുമ്പലാൽ വിലങ്ങി, ശ്വാസം വിലങ്ങി. എല്ലാം പോയി.
ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും വാക്കുകൾ തിരഞ്ഞു മടുത്താരും അവന്റെ തോളിൽമേല്ല തട്ടി. ഏട്ടാ ഏട്ടാ, എല്ലാം നഷ്ടപ്പെട്ടവനായ അരുണിന്റെ തോളിൽ വീണവൻ കരയുമ്പോൾ അവിടെ അഹമ്മദ് ഫിദയുടെ നിക്കാഹിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. നീലമയം പൂണ്ട നിലാവെളിച്ചം ജനാലക്കമ്പി വഴിയിൽ ശക്തമായി അവളുടെ മിഴികളിൽ പതിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റേതോ ലോകത്തെന്ന പോലെ അവൾ ചിന്തകളാൽ ചോരയിറ്റി വീഴുന്ന മുറിവുകളിൽ തന്നെ തറഞ്ഞു നിന്നുപോയി. മിഴികൾ നിറഞ്ഞൊഴുകുന്നു. നിയന്ത്രണങ്ങൾക്ക് അതീതമായി മനസ്സും വീങ്ങിപ്പുകയെന്ന പോലെ ജനാലക്കമ്പിയിൽ പിടിമുറുക്കി അനക്കം നഷ്ടപ്പെട്ടവളെ പോലെ ഫിദ, എന്നാ കൂടിച്ചോ. മുന്നിലേക്ക് ഒരു കല്യാണക്കത്തും വലിച്ചു നീട്ടി അഹമ്മദ് അത് പറയുമ്പോഴാണ് പാവം ഫിദയ്ക്ക് സ്വബോധം വീഴുന്നത്. നെറ്റിച്ചുളിക്ക് സംശയത്തോടെ അവൾ അതിലേക്ക് മെല്ലെ നോക്കി. ഇത് ഇതെന്താ? മനസ്സിലായില്ലേ, അന്റെ നിക്കാഹ നാളെ, അതിനുള്ള കല്യാണക്കത്താ. അവസാനം അന്നെ അറിയിച്ചില്ലെന്ന് പറയരുത്. ഒരു മാത്രം മിന്നൽ തറഞ്ഞ പോലെ ഫിദ അയാളെ നോക്കി. നിക്കാഹോ? ആർക്ക്? ഉപ്പ ഉപ്പ എന്തൊക്കെയാ ഈ പറയണേ? എന്താ ആനക്ക് മനസ്സിലായില്ലേ? പിന്നെ അന്നെ ഞാൻ തൊട്ടിലാട്ടി കൊഞ്ചിക്കാനായിരുന്നോ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അവൾക്കൊന്നും മനസ്സിലായില്ല. മിഴിച്ച അതേ നോട്ടത്തിനോടൊപ്പം അയാൾ രൂക്ഷമായി അവളെ നോക്കി. നീ ഒരു അന്യമതക്കാരന്റെ കൂടെ പോയതിന്റെ ഒറ്റ പേരില് ഞാൻ അനുഭവിച്ച ചില്ലറയൊന്നല്ല, അത്രത്തോളം അനുഭവിച്ചു ഞാൻ. മതി, അന്നെ നമ്മുടെ സമുദായത്തിൽപ്പെട്ട ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് വേണം എനിക്ക് നഷ്ടപ്പെട്ട നിലയും വിലയൊക്കെ എനിക്കൊന്ന് തിരിച്ചെടുക്കാൻ. എന്താ എന്തൊക്കെയോ ഈ പറയണേ? അഹമ്മദിന്റെ വാക്കുകളിലെ ക്രൂരഭാവം എതിർപ്പോടെ ഫിദ അയാൾക്ക് നേരെ തിരിഞ്ഞു നിന്നു. ഇല്ലുപ്പ, എനിക്കതിന് കഴിയില്ല. ഫിദയെ കൊണ്ടതിന് ഈ ജന്മം കഴിയില്ലപ്പ. എന്റെ സാറിനെ ഉപയോഗിച്ച്, എന്റെ കൃഷിമോൻ ഉപയോഗിച്ച് ഫിദ ചെയ്യില്ലപ്പ. എടീ, അവൾ പറഞ്ഞ അവസാനിപ്പിക്കും മുന്നേ അടുത്ത നിമിഷം അവളുടെ മുടിയിലേക്ക് പിടിയുറപ്പിച്ചിരുന്നു അഹമ്മദ്. ആ ഉപ്പ വിടുപ്പ, ഇതെന്റെ വീടാ, നീ എന്റെ മോളും. ഇവിടെ എന്ത് നടക്കണം നടക്കേണ്ടെന്ന് തീരുമാനിക്കുന്നത് ഈ അഹമ്മദാ, അല്ലാതെ ഈ അല്ല. അതേ പിടിമുറുക്കി അവളെ വലിച്ചെടുത്തുകൊണ്ട് ഉമ്മ കിടക്കുന്ന റൂമിലേക്ക് അയാൾ നടന്നു നീങ്ങി. അല്ലോ എന്റെ കുഞ്ഞ്! ഉമ്മ കട്ടിലേക്ക് കിടന്നുകൊണ്ട് കൈ നീട്ടവേ അവരുടെ അരികിലേക്ക് അവളെ വലിച്ചെറിഞ്ഞുകയാണ്. ഇവിടെ കിടന്നോണ ഹാമുക്കേ. വേദന കൊണ്ട് പുളഞ്ഞവളുടെ മുടിക്കെട്ടിനെ അമർത്തി പിടിച്ച് കണ്ണുകൾ കൂട്ടിയടക്കുമ്പോ അവളെ ചേർത്ത് പിടിക്കാൻ മാത്രമേ ആ പാവമ്മക്ക് കഴിയുന്നുള്ളൂ. നാളെ നിന്റെ നിക്കാഹ, അതിനെന്തേലും എന്തേലും തടസ്സം നീയായിട്ടുണ്ടാക്കിയ പിന്നെ കാണാൻ വന്നത് ഇന്റെ ശാവായി പിഹിമാറേ. നീ ഓർത്തു വെച്ചോ. ഒന്ന് വിരൽ കറക്കി വാശിയോടെ പോകുന്ന കുഞ്ഞഹമ്മദിന്റെ വാശിക്ക് മുന്നിൽ ആ പാവം തളർന്നു വീണുപോയി. ഒരു പൊട്ടിക്കരച്ചിലൂടെ താഴേക്ക് ഊർന്നവൾ കമിഴ്ന്ന് കിടക്കുമ്പോ ആദിയുടെ കരഞ്ഞു കലങ്ങിയ മുഖം മാത്രമായിരുന്നു ഇരുട്ട് മൂടിയ മിഴിക്കൂണിൽ തെളിഞ്ഞു വന്നത്. അവസാന പോകും ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ആദ്യം നിറമിഴിയോടെ ആ ഗ്ലാസ്സിലേക്ക് മെല്ലെ കണ്ണൊടിച്ചു. ഇളം കാപ്പി നിറമുള്ള ഗ്ലാസ്സിൽ ഫിദയുടെയും ഋഷിമോന്റെയും മുഖം ഒരു മിന്നായം പോലെ മിന്നിമാറി വരുന്നു. ഫിദയുടെ മുള്ളു നിറഞ്ഞ വാക്കുകൾ, സ്വന്തം കുഞ്ഞിന്റെ നോവ് നിറഞ്ഞ നോട്ടം, പ്രാണം കൊടുത്ത് സ്നേഹിച്ച രണ്ടുപേരുടെയും അകലുന്ന നിറകണ്ണുകൾ, അവന്റെ മിഴികൾ വേദനയോടെ ചാലിട്ടൊടുക്കി. അതോടെ വായിലേക്ക് കമിഴ്ത്തി ശ്വാസം പോലും വിലങ്ങി മദ്യം വിഴുങ്ങുമ്പോ നെഞ്ചം വല്ലാണ്ട് പൊള്ളുന്ന പോലെ തോന്നി. അത്രമേൽ നീറ്റിലൂടെ വേദന കുടിച്ചിറക്കി അവൻ ഗ്ലാസിനെ താഴേക്ക് എറിഞ്ഞുടച്ചു. ഹാ ഏട്ടാ, എന്തേ ഈ ചെയ്യണേ? ഒന്ന് നിർത്തുന്നുണ്ടോ? മതി കുടിച്ചത്. ശബ്ദം കേട്ടാണ് അരുൺ പുറത്തുനിന്ന് ഓടി വരുന്നത്. നിലത്തുടഞ്ഞു കിടന്ന ഗ്ലാസ് ചില്ലുകളെ കണ്ടതും അരുൺ നേരെ ആദിയിലേക്ക് തോൾ ചേർത്ത് പിടിച്ചു. ഒരാശ്വാസം എന്നോണം. പോയി അരുണേ. മിഴികൾ പ്രയാസത്തിൽ അടച്ചു തുറന്നുകൊണ്ട് അവൻ അരുണിനെ അലസമായി നോക്കി. എല്ലാം എല്ലാം പോയില്ലടാ മോനെ, എന്റെ കുഞ്ഞ്, എന്റെ ഫിദ, എല്ലാരും പോയി. എനിക്കിനി ആരുണ്ടടാ മോനെ, ആരുണ്ട്? ആദിക്ക് പോയി പോയി. കുഴഞ്ഞ നാവാല വ്യക്തമാകാത്ത രീതിയിൽ പുലമ്പിക്കരഞ്ഞവൻ അരുണിനെ നോക്കി അലറി. കരച്ചിലെ കണ്ട് സഹിക്കാൻ കഴിയാതെ നിന്നവന്റെ മിഴികൾ അറിയാതെ നിറഞ്ഞുപോയി. എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കാനാണ് ദൈവമേ ഈ പാവത്തിന്? ഏത് വാക്കിനാലാണ് ഈ സാധുവിന്റെ മനസ്സും നടങ്ങുന്നത്? അരുൺ ഹൃദയം തുടങ്ങി മൗനം പോണ്ടു നിന്നു. എന്നാലും എന്നാൽ എന്ത് തെറ്റരുണേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? നീ അതൊന്നും എനിക്ക് പറഞ്ഞതാ. അവളെ ഞാൻ അത്രമേൽ സ്നേഹിച്ചതല്ലേ, വിശ്വസിച്ചതല്ലേ? എന്റെ ഋഷിമോനെ പോലെ ഈട നെഞ്ചിൽ ഞാൻ കൊണ്ടു നടന്നതല്ലേ അവളെ? സ്വന്തം നെഞ്ചിൽ അമർത്തി തട്ടിയവൻ പദം പറയുമ്പോ ശബ്ദമിട്ടി തുടിച്ചിരുന്നു. അരുണിന് മൗനമല്ലാതൊന്നുമേ മറുപടി നൽകാൻ കഴിയാതെ മുഖം താഴ്ത്തി അങ്ങനെ നിന്നു. പറയടാ മോനെ, അവൾക്ക് വേണ്ടിയല്ലേ ഞാൻ സ്വന്തം പേര് പോലും മാറ്റി മറ്റൊരാളായി നാടകം കളിച്ചത്? അവൾക്ക് വേണ്ടിയല്ലേ ഞാൻ ഇത്രയേറെ ത്യാഗങ്ങൾ സഹിച്ചത്? എല്ലാ എന്റെ ഋഷിയും ഫിദയും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയല്ലടാ. എന്നിട്ട് ഞാൻ തോറ്റുപോയില്ലടാ. ഏട്ട ഒന്ന് അടങ്ങ്, അതിനി ഇങ്ങനെ കുടിച്ച് നശിക്കണോ? മതി മതി കുടിച്ചത്, വാ നമുക്ക് മുറിയിലേക്ക് പോകാം, ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട. അരുണവനെ പതിയെടുത്ത് പൊക്കാൻ ശ്രമിക്കവേ ദേഷ്യത്തോടെ ആ കൈ തട്ടി മാറ്റി. ഞാൻ എങ്ങോട്ടുമില്ല, അവിടെ എന്റെ ഋഷിക്കൂട്ടൻ ഇല്ലടാ ആ മുറിയില്. അവനില്ലാതെ എനിക്ക് ആ മുറിയിൽ ഉറങ്ങാൻ പോയിട്ടൊന്ന് ഇരിക്കാൻ പോലും കഴിയില്ലടാ. ഞാൻ ഇവിടെ ഈ സോഫയിൽ കിടന്നോളാം. നീ പോക്കോ,
നീ പോയിക്കോ. ഒപ്പം നിൽക്കുന്നവരെ വേദന തിന്നുകൊണ്ട് തള്ളി മാറ്റിക്കൊണ്ടേയിരുന്നു. എടാ പ്ലീസ് ഞാൻ പറയുന്ന ഒന്ന്, വേണ്ട, എനിക്ക് ആരും വേണ്ട, ആരും ആരും വേണ്ട, ഞാനിങ്ങനെ ഇവിടെ. ഉറക്കെ പുലമ്പി കുഴച്ചിലൂടെ സോഫയിലേക്ക് ആ പാവം തളർന്നു വീണുപോയി. പിന്നെ അരുണനൊന്നും പറയാൻ തോന്നിയില്ല. നോവിനോ നിരക്കി അവന്റെ അവസ്ഥ നോക്കി കണ്ണുനീർ തുടച്ചു. അവനെ സങ്കടത്തോടെ നോക്കി മുകളിലേക്ക് നടന്നു നീങ്ങുമ്പോഴും ആദ്യ സീലിംഗിൽ നോക്കി ഒരു ഭ്രാന്തനെ പോലെ പുഞ്ചിരിക്കുക. അത്രമേൽ വേദനയോടെ അവന്റെ ഓർമ്മകളിലേക്ക് ഊർന്നു വന്ന ആ മുഖം, ആ കുഞ്ഞി കണ്ണുകൾ, തട്ടത്തിൽ മറഞ്ഞു നിൽക്കുന്ന മുഖം, ആ പുഞ്ചിരി, തന്റെ ഉള്ളം കയ്യിൽ നിറഞ്ഞു നിന്നിരുന്ന അവളുടെ ചുവന്ന രാശി പടർന്ന കവളുകൾ, അവളുടെ ഓർമ്മകൾ മനസ്സിനെ വല്ലായ്മയോടെ ഉലച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറ്റുന്നില്ല, പറ്റുന്നില്ല മോളെ, നീ ഇല്ലാതെ എനിക്ക് കഴിയുന്നില്ല. ഫിദ, സ്നേഹിച്ചു പോയതല്ലേ മോളെ ഞാൻ, ഞാൻ പോലും അറിയാതെ എന്നെ പോലും മറന്നുകൊണ്ട് അത്രമേൽ അത്രമേൽ സ്നേഹിച്ചു പോയി മോളെ നിന്നെ ഞാൻ. പാതിയടഞ്ഞ മിഴിയാല തെല്ലെന്ന് നോട്ടം മാറ്റവേ ഒരു കൊഞ്ഞു ടെഡി ബിയർ സോഫയുടെ അറ്റത്തായി ഒതുങ്ങിക്കിടക്കുന്നു. ആദിയുടെ നെഞ്ചം ഒരു നിമിഷം വല്ലാതെ വിങ്ങി. അതിനെ കരുതലോടെ കയ്യെത്തിച്ചു പിടിച്ചു. വാത്സല്യം തുളുമ്പിയ മിഴികൾ നിയന്ത്രിക്കാനാവുന്ന നിറഞ്ഞൊഴുകി ആ പാവക്കുട്ടിയെ നെഞ്ചോട് ചേർത്തുമ്പോ അശരീരി പോലെ കേൾക്കുന്നത് ഋഷിമോന്റെ ശബ്ദമാണ്. മോനെ ഋഷിക്കുട്ട, ഉറങ്ങിയോ മാവേനി? അച്ഛനില്ലാതെ ഉറങ്ങിയോ? അച്ഛനെ, അച്ഛനുറങ്ങാൻ പറ്റുന്നില്ലടാ. നീ ഇല്ലാതെ അച്ഛന്റെ നെഞ്ചം പൊള്ളുക, പറ്റുന്നില്ലടാ. അവസാന വാക്കിൽ കരഞ്ഞുകൊണ്ട് സോഫയിലേക്ക് മലർന്നു വീണതും അവന്റെ കൈ തട്ടി ആദിയുടെ മൊബൈൽ ഫോൺ തറയിലേക്ക് ഊർന്നു പോയിരുന്നു. അവൻ പോലും അറിയാതെ ഓരോ വാക്കിലും വേദന നിറച്ച് സ്വയം പദം പറഞ്ഞ് ഉറക്കത്തിലേക്ക് അവൻ വഴുതി വീഴുമ്പോൾ കയ്യിലിരുന്ന പാവക്കുട്ടി കൂടി അവന്റെ കൈവലയത്തിൽ നിന്ന് താഴേക്ക് വീണു പോയിരുന്നു. കുഞ്ഞേ, കട്ടിലിലെ കാൽഭാഗത്ത് ചടഞ്ഞിരുന്ന് വാവിട്ട് കരയുന്നവളെ നോക്കി ഫിദയുടെ ഉമ്മ നേരത്തെ സ്വരത്തോടെ വിളിച്ചു. അപ്പോഴും പ്രാണൻ നഷ്ടപ്പെട്ടവൾ പോലെ സ്വയം മറന്ന് കരയുകയാണ് ഫിദ. ഇങ്ങനെ കരയാതെ കുഞ്ഞെ, ഇങ്ങനെ കരയാ തുടങ്ങിയ എത്ര നാൾ എന്റെ കുഞ്ഞിങ്ങനെ ഇരുന്ന് കരയും? അവൾക്ക് മറുപടിയില്ല. ആ അടഞ്ഞുകിടക്കുന്ന മുറിയിൽ അവളുടെ വിതുമ്പലിന്റെ ശബ്ദം മുഴങ്ങി കേട്ടുകൊണ്ടേയിരുന്നു. എന്റെ റബ്ബേ, എന്റെ കുഞ്ഞിന് നീ ഇങ്ങനെ ഒരു ദുരിതം പിടിച്ച ജീവിതമാണല്ലോ വെച്ച് നീട്ടിയത്. ആ ഉമ്മ നെഞ്ചിലേക്ക് കൈവച്ചു ഉരുകുന്ന മനസ്സോടെ പറഞ്ഞുപോയി. നീ എന്താ കുഞ്ഞെ ഒന്നും മിണ്ടാത്തെ? നാളെ നിന്നിക്കാ, അത് നിനക്ക് ഓർമ്മയുണ്ടോ? വീണ്ടും വീണ്ടും ആ ദുരിത ജീവിതത്തിലേക്ക് തന്നെ നീ പോകുവാണോ ഫിദ? ഞാൻ പിന്നെ എന്ത് ചെയ്യണമെന്ന ഉമ്മ പറയണേ? പെടുന്നനെ വല്ലാത്ത ദേഷ്യത്തോടെ ഉമ്മക്ക് നേരെ മുഖമുയർത്തി നോക്കിക്കൊണ്ടവൾ കണ്ണീരോടലറി. അവളുടെ ദയനീയതയിൽ ഉറഞ്ഞു വന്ന കോപം മിഴികൾ അപ്പോഴും ഒഴുകുന്നുണ്ടായിരുന്നെന്ന് മാത്രം. മോളെ, പിന്നെ ഞാൻ എന്ത് ചെയ്യണായിരുന്നു ഉമ്മ? ഉമ്മ തന്നെ ഒന്ന് പറഞ്ഞിട്ടാ. ഉപ്പയെ ധീകരിച്ച് ഈ പടി കടന്ന് ആ നിമിഷം എന്റെ ഉപ്പ മരിക്കൂന്ന് പറഞ്ഞിട്ടും എല്ലാം മറന്ന് ഞാൻ സാറിന്റെ കൂടെ പോകണായിരുന്നോ? പറയി, അത്ര മനുഷ്യപ്പില്ലാതെ ഞാൻ നിൽക്കണായിരുന്നോ? പറമ്പ, പറ. അവൾക്കെന്തോ താങ്ങാൻ കഴിഞ്ഞില്ല. അത്രമേൽ രൂക്ഷമായി സ്വയം പഴിച്ചുകൊണ്ട് ആ പാവം സ്ത്രീയുടെ മുഖത്ത് നോക്കി പറയുമ്പോ ശബ്ദമിട്ടിരുന്നുണ്ടായിരുന്നു. നിന്റെ ഉപ്പ അങ്ങനെ സ്വയം ഇല്ലാതാകൂന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ഫിദ? അവരുടെ മുറുകിയ സ്വരം അയാളുടെ മനസ്സ് കണ്ടറിഞ്ഞ പോലെ ഫിദയുടെ ഉമ്മയുടെ വാക്കുകൾക്ക് വല്ലാത്ത ഉറപ്പ് നിലച്ചിരുന്നു. ആ മനുഷ്യൻ നിന്റെ ഉപ്പ കുഞ്ഞഹമ്മദ് ആജി ആണെങ്കിൽ അയാൾ ഒരിക്കലും സ്വയം മാരിക്കില്ല ഫിദ. ഒരു നിമിഷം ഞെട്ടലിൽ ഉമ്മ പറയുന്ന വാക്കുകൾ വിശ്വസിക്കാനാവാതെ ഹിതപ്പോടെ നോക്കി നിന്നും പോയി ഫിദ. ഉമ്മ, അതെ കുഞ്ഞെ, അയാൾ ചിലപ്പോ നിന്നെ കൊല്ലുമായിരിക്കും, എന്നെ കൊല്ലുമായിരിക്കും, പക്ഷെ ഒരിക്കലും ഒരിക്കലും സ്വയം ജീവനൊടുക്കില്ല. അതിനു മാത്രം ധൈര്യം ആ മനുഷ്യൻ ഇല്ല. എന്നേക്കാൾ നന്നായിട്ട് ഈ ലോകത്ത് ആ മനുഷ്യനെ മറ്റാർക്കും അറിയില്ല മോളെ. അതിശയം വിട്ടുമാറാതെ ആ കണ്ണുകൾ നെടുക്കത്തോടെ ഉടക്കി നിന്നു. എന്ത് പറയണമെന്നറിയാതെ. കുഞ്ഞേ, ഇതൊന്ന് നിന്നോട് പറയാൻ ഉമ്മ എത്ര ദിവസമായി കാത്തിരിക്കാണെന്ന് അറിയോ? നിന്റെ ഉപ്പയുടെ കാവൽ കണ്ണുകളില്ലാത്ത ഒരു നിമിഷത്തിന് വേണ്ടി നീ ഇവിടേക്ക് വന്ന നാളു മുതൽ നിന്റെ ഉമ്മ കാത്തിരിക്കായിരുന്നു കുഞ്ഞെ. പക്ഷേ അവർ തെല്ലൊന്ന് നിർത്തി തലയിനടിയിൽ ഒരു പഴയ ഫോണ് കയ്യിലെടുത്തു. അത് കാണെ ഫിദയുടെ മുഖം അത്ഭുതത്തോടെ കണ്ണീരിലും വികസിച്ചിരുന്നു. ഇത് നിന്റെ ഉപ്പ ഓർക്കാതെ ഈ മേശപ്പുറത്ത് വെച്ചിട്ട് പോയതാ. കണ്ടപ്പോ ഞാൻ പതിയെ കയ്യത്തിച്ചെടുത്ത് ഒളിപ്പിച്ച് വെച്ചു. ഇനി കുളി കഴിഞ്ഞ് പുറത്തേക്ക് പോകുമ്പോഴേ നിന്റെ ഉപ്പതിനെ പറ്റി ഓർക്കൂ. ഇതാ പിടിക്ക്, നിന്റെ ടീച്ചറുമേയോ സാറിനെയോ ആരെങ്കിലും വിളിച്ച് പറയേ നിന്നെ ഇവിടുന്ന് രക്ഷിക്കാൻ. അതേ ഉള്ളു മോളെ ഇപ്പം മാർഗം. നീ എന്നെ പറ്റി ചിന്തിക്കണ്ട, നിന്റെ ജീവിതം ഇവിടെ വലുത് മോളെ. അത് കളഞ്ഞിട്ട് നീ ഇവിടെ ആർക്കു വേണ്ടി ഒരു ത്യാഗവും ചെയ്യണ്ട കുഞ്ഞെ. അവർ കുറ്റിയിട്ട വാതിൽക്കല്ലേക്ക് ഒന്ന് കണ്ണോടിച്ച് ഫോൺ അവൾക്ക് നേരെ മെല്ലെ നീട്ടി. ഇതാ മോളെ വിളിക്ക്, ആരെയും ഒന്ന് വിളിച്ചു പറയേ നിന്നെ ഇവിടെ നിന്ന് രക്ഷിക്കാൻ. ഒരു മാത്രം സംശയത്തോടെ അവൾ ഉമ്മയുടെ മുഖത്തേക്ക് മാറി മാറി നോക്കി. വാങ്ങ് കുഞ്ഞെ. മെല്ലെ നിശ്വസിച്ച് മിഴികൾ അമർത്തി തുറച്ചവൾ പെട്ടെന്ന് ഫോൺ ധൃതിയിൽ വാങ്ങുമ്പോ ആ ഉമ്മ വാതിൽക്കിലേക്ക് തന്നെ ശ്രദ്ധയോടെ നോക്കി. മാഞ്ഞു തുടങ്ങിയ അക്കങ്ങളിലേക്ക് വിരൽ ചേർത്തു. ആദ്യം അമർത്തിയത് ടീച്ചമ്മയുടെ ലാൻഡ് ഫോൺ നമ്പറിലേക്കാണ്. ഡയൽ ചെയ്ത് നേരെ ചെവിയോട് ചേർത്തു. എന്താ കുഞ്ഞെ? നെറ്റിയിൽ പറ്റിയ വീർപ്പ് തുള്ളികളെ ഉള്ളം കൈകൊണ്ട് ഒപ്പിവിട്ട് വീണ്ടും വീണ്ടും ഡയൽ ചെയ്ത് വെപ്രാളത്തോടെ ഫോണിലേക്ക് ചെവി ചേർക്കുമ്പോ അവളെ നോക്കി പരിഭ്രാന്തിയിൽ ചോദിച്ചു.
കിട്ടുന്നില്ലമ്മ, ടീച്ചർമ്മയുടെ ഫോൺ റിങ് പോലും പോണില്ല. ഫോൺ കേടാന്നാ തോന്നുന്നേ, വേറെ ആരെയും നമ്പർ എനിക്ക് അറിയില്ലമ്മ. വിങ്ങലോട് അവൾ ഉമ്മയെ നോക്കി. നിനക്ക് നിന്റെ സാറിന്റെ നമ്പർ അറിയില്ലേ? അഹമ്മദിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടെന്ന് ശ്രദ്ധയോടെ ഉമ്മമ്മയെല്ലാം ഊന്നി പറയുമ്പോഴും ഫിദയുടെ മിഴികൾ പതിയെ ഓർമ്മകൾ ചെയ്യുന്നുണ്ടായിരുന്നു. നേരത്തെ തെളിഞ്ഞു വന്ന ആദിയുടെ നമ്പർ അവളൊന്ന് ഓർത്തെടുത്തു. അത് ഞാനൊന്ന് നോക്കട്ടുമ്മ. ഓരോ നമ്പറും എണ്ണിപ്പറഞ്ഞവൾ അവന്റെ നമ്പറെന്ന് ഉറപ്പിച്ചുകൊണ്ട് പരിഭ്രമത്തോടെ ചെവിയിലേക്ക് ചേർത്ത് വെച്ചു. ആവർത്തിച്ച് കേൾക്കുന്ന ഫിദയുടെ ഫോൺ വൈബ്രേഷൻ ആയിരുന്നു ഫോണിന്റെ ശബ്ദം. അവന്റെ കയ്യിൽ നിന്ന് മൂർന്നു വീണ ടെഡി ബിയറിന്റെ അടിയിൽ കിടന്ന് വീണ്ടും വീണ്ടും മുടങ്ങിക്കൊണ്ടിരിക്കുന്നു. കുടിച്ചും ബോധം നഷ്ടമായ ആദ്യം മുകളിലെ മുറിയിൽ ക്ഷീണത്തോടെ കിടന്നുറങ്ങുന്ന അരുണോ അറിഞ്ഞതേയില്ല. ഒരു പായശ്രമം എന്ന പോൽ റിങ് കേട്ട് നിന്ന് പോകുന്ന ആദിയുടെ ഫോണിന്റെ ശബ്ദം കേൾക്കെ ഫിദയുടെ മിഴികൾ നിറഞ്ഞൊഴുകി, വിങ്ങിപ്പൊട്ടി. ഒരു മാത്രം അവസാന പ്രതീക്ഷയും അസ്തമിച്ചപ്പോൾ അവൾ അറിയാതെ പൊട്ടിക്കരഞ്ഞുപോയി.